രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാതി കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ की जय. गुरु महाराज की जय. हरे बोल. ഹരേ കൃഷ്ണ. കാണാലോ സ്ക്രീൻ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്നലെ അവസാനമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് യമകിങ്കരന്മാര് വിഷ്ണുദൂതന്മാരുടെ ആ സൗന്ദര്യത്തെ കുറിച്ചിട്ടൊക്കെ വർണ്ണിക്കുന്നത് അല്ലെ. നല്ല മനോഹരമായിട്ടുള്ള രൂപമാണ് നിങ്ങളുടെയൊക്കെ കാണാൻ കഴിയുന്നത്. എന്നാൽ നിങ്ങൾ എന്താണ് ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുന്നത്, ഞങ്ങൾ എന്തിനാണ് തടസ്സമുണ്ടാക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. ശ്രീദേവസ്വാമി പറയുന്നതാണ് 37ാമത്തെ ശ്ലോകം. പിന്നീട് വിഷ്ണുദൂതന്മാരുടെ ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്. 37ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവാക്തകാരിണഃ താൻ പ്രത്യുചു പ്രഹസ്യേദം മേഘനിർഹാർദയാ ഗിരാ. ശ്രീശുക ഉവാച. ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവാക്തകാരിണഃ താൻ പ്രത്യുചുഃ പ്രഹസ്യേദം മേഘനിർഹാർദയാ ഗിരാ. ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവോക്തകാരിണഃ താൻ പ്രത്യുചുഃ പ്രഹസ്യേദം മേഘനിർഹാർദയാ ഗിരാ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ശ്രീശുക ഉവാച. ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവോക്തകാരിണഃ ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവോക്തകാരിണഃ താൻ പ്രത്യുചു പ്രഹസ്യേദം മേഘനിർഹാർദയാ ഗിരാ. താൻ പ്രത്യുചു പ്രഹസ്യേദം മേഘനിർഹാർദയാ ഗിരാ. ശ്രീശുക ഉവാച. ശ്രീശുക ഉവാച. ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവോക്തകാരിണഃ ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവോക്തകാരിണഃ താൻ പ്രതിച്ചു പ്രഹസ്യേദം മേഘനിർഹാർദയാ ഗിരാ. താൻ പ്രതിച്ചു പ്രഹസ്യേദം മേഘനിർഹാർദയാ ഗിരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരാളായിട്ട് ചൊല്ലുന്നു. മാലതി ശ്യാമദേവദാസ് മതി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു മാലതി. മാതാജിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ. മാലതി മാതാജി ഹരേ കൃഷ്ണ. ഓക്കെ, ഞാൻ അടുത്തത് മാലതി മാതാജി ചൊല്ലിക്കൊടുക്കും. വിജയനാണ് മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവോക്തകാരിണഃ താൻ പ്രത്യുചു പ്രഹസ്യേദം മേഘനിർഹ്രാദയാ ഗിരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി, മാതാജിക്ക് എപ്പോഴാണോ നെറ്റ്വർക്ക് ക്ലിയർ ആയിരുന്നത് അപ്പോൾ ചൊല്ലിക്കൊള്ളൂ. ഞാൻ അൺമ്യൂട്ട് ചെയ്യേണ്ട ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. രാമേന്ദ്ര പ്രഭു ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീസുക ഉവാച. ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവോക്തകാരിണഃ താൻ പ്രത്യുചുഃ
रहस्येदं मेकनिर्घादया गिरा हरे कृष्ण प्रभु जी हरे कृष्णा निर्मला माता जी चलिए। हरे कृष्णा हरे कृष्णा प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच इत्युक्ते यमदूतैस्ते वासुदेवोक्तकारिणः तान् प्रत्युचुप्रहस्येदं मेघनिर्ह्रादया गिरा। हरे कृष्ण प्रभु जी। हरे कृष्णा सिंधु से क्या माता जी चलिए। हरे कृष्ण प्रभु जी। हरे ओम कृष्णा नमो भगवते वासुदेवाय। श्रीशुक उवाच इत्युक्ते यमदूतैस्ते वासुदेवोक्तकारिणः तान् प्रत्युचु प्रहसेद्यं मेघनिर्ह्रादया गिरा। हरे कृष्ण प्रभु जी। हरे कृष्णा तंगमणि माता जी चलिए। हरे हरे कृष्णा। कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच इत्युक्ते यमदूतैस्ते वासुदेवोक्तकारिणः तन् तान् प्रत्युचु प्रहस्येदं मेघनिर्ह्रादया गिरा। हरे कृष्णा। हरे कृष्णा सीतारामन माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। श्रीशुक उवाच इत्युक् इत्युक्तदेयमदूतैस्ते वासुदेवोक्तकारिणः तान् प्रत्युच्चु प्रहस्येतं मेघनिर्ह्रादया गिरा। हरे कृष्ण प्रभु जी। हरे कृष्णा मालती श्याम माता जी ശരിയായെങ്കിൽ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. മാതാജി ഞാനൊരു അൺമ്യൂട്ട് ചെയ്യേണ്ട ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, മാതാജിക്ക് ചൊല്ലാം. ഓക്കെ ശാരദ ശുഭാസന ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലു. ओम नमो भगवते वासुदेवाय। श्रीशुकोवाच इत्युक्ताय मधुदेस्तैर्वासुदेवोक्तकारिणः तान् प्रत्युच्च प्रहसेदं मेघनिर्धाद्रया गिरा। हरे कृष्ण। ഹരേ കൃഷ്ണ. മാലതി മാതാജി हरे ചൊല്ലിക്കോളൂ. हरे कृष्णा प्रभु जी। ആ ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय। श्रीशुक उवाच इत्युक्ते यमदूतैस्ते वासुदेवोक्तकारिणा तान् प्रत्युच्च प्रहस्येदं मेघनिर्सादया गिरा। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. കേൾക്കാമോ പ്രഭുജി? ആ കേൾക്കാം, ചൊല്ലു. ഹരേ കൃഷ്ണ. ശ്രീശുക ഉവാച ഇത്യുക്തേ യമദൂതൈസ്തേ വാസുദേവോക്തകാരിണഃ താൻ പ്രത്യുജു പ്രഹസ്യേദം മേഘനിർഹ്ലാദയാ ഗിരാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഓക്കെ വത്സലായ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. ഓക്കെ ഭാരതീയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम ആ ചൊല്ലു. नमो भगवते वासुदेवाय। श्रीशुक उवाच इत्युक्ते यमदूतैस्ते वासुदेवोक्तकारिणः तान् प्रत्युज्जु प्रहस्येदं मेघनिर्हादया गिरा. हरे कृष्ण. ഹരേ കൃഷ്ണ. ഓക്കെ മറ്റുള്ളവർക്ക് പിന്നീട് അടുത്ത് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാൻ നോക്കുന്നുണ്ട്. ചെയ്യും. ശുകദേവ് ഗോസ്വാമി തുടർന്നു. യമരാജന്റെ ദൂതന്മാരാൽ അപ്രകാരം സംബോധന ചെയ്യപ്പെട്ടപ്പോൾ വാസുദേവ ഭൃത്യന്മാർ പുഞ്ചിരിയോടെ മേഘഗർജനത്തിന്റെ സ്വരത്തിൽ താഴെ പറയുന്ന വാക്കുകൾ ഉച്ചരിച്ചു. വിഷ്ണുദൂതന്മാർ വിനയമുള്ളവരാണെങ്കിലും യമരാജന്റെ നിയമം തടസ്സപ്പെടുത്തിയതിൽ യമരാജന്റെ ദൂതന്മാർ അമ്പരന്നു. അതുപോലെ
യമദൂതന്മാർ ധാർമ്മിക തത്വങ്ങളുടെ പരമോന്നതനായാധിപനായ യമരാജന്റെ ഭൃത്യന്മാരാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്ക് ധാർമ്മിക തത്വങ്ങളുടെ നടപടികളിൽ അവബോധമില്ലാത്തതിൽ വിഷ്ണുദൂതന്മാരും ആശ്ചര്യപ്പെട്ടു. അതുകൊണ്ട് വിഷ്ണുദൂതന്മാർ മന്ദഹാസത്തോടെ ഇങ്ങനെ ചിന്തിച്ചു, എന്ത് വിഡിത്തമാണ് ഇവർ പുലമ്പുന്നത്? അവർ വാസ്തവത്തിൽ യമരാജന്റെ ഭൃത്യരാണെങ്കിൽ അജാമിളൻ അവർക്ക് എടുത്തുകൊണ്ടുപോകാൻ പറ്റിയ ഒരുവനല്ലെന്ന് അറിഞ്ഞിരിക്കണം. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊജുഹു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ഭൂതധർമ്മസ്യ നസ്തത്വം യച്ഛ ധർമ്മസ്യ ലക്ഷണം. ശ്രീ വിഷ്ണുദൂത ഊജുഹു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ഭൂതധർമ്മസ്യ നസ്തത്വം യച്ഛ ധർമ്മസ്യ ലക്ഷണം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. രമണി മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റുമെന്ന് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശോഭ വിജയമ്മ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം വിഷ്ണു നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊജുഹു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ധർമ്മസ്യ നസ്തത്വം ധർമ്മസ്യ ലക്ഷണതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊചു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ബ്രൂതധർമ്മസ്യ നസ്തത്വം യച്ഛ ധർമ്മസ്യ ലക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊജുഹു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ഭൂതധർമ്മസ്യ നസ്തത്വം യച്ഛ ധർമ്മസ്യ ലക്ഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊജുഹു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ഭൂതധർമ്മസ്യ നസ്തത്വം യച്ഛ ധർമ്മസ്യ ലക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രതി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊചു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ഭൂതധർമ്മസ്യ നസ്തത്വം യച്ഛ ധർമ്മസ്യ ലക്ഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമായസ്മേനൻ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊചുഹു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ഭൂതധർമ്മസ്യ നസ്തത്വം യച്ഛ ധർമ്മസ്യ ലക്ഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കേ, രമണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊജുഹു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ഭൂതധർമ്മസ്യ നസ്തത്വം യച്ഛ ധർമ്മസ്യ ലക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊജുഹു യൂയം വൈ ധർമ്മരാജസ്യ യദി നിർദ്ദേശകാരിണഃ ഭൂതധർമ്മസ്യ നസ്തത്വം യച്ഛ ധർമ്മസ്യ ലക്ഷണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓക്കെ, ശ്രീജയജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണുദൂത ഊചുഹു
यूयं वै धर्मराजस्य यदि निर्देशकारिणः ब्रूधधर्मस्य नस्तत्त्वं यच्च धर्मस्य लक्षणम्. हरे कृष्ण. ഹരേ കൃഷ്ണ. ഗീതാസി മതജി ചൊല്ലുന്നുണ്ടോ? മതജി ചൊല്ലിക്കൊള്ളു. നെറ്റ്വർക്ക് പ്രശ്നമുണ്ട് തോന്നുന്നു പലർക്കും. മതജി ഔട്ടായിരുന്നു. ഓക്കെ, പിന്നീട് വരുന്ന ശ്ലോകങ്ങൾ ചൊല്ലാം. എന്നാൽ ആർക്കെങ്കിലും ചൊല്ലാം ബാക്കിയുള്ളവരൊക്കെ. ഓക്കെ, ഇതിന്റെ വിവർത്തനം നോക്കാം. ഓക്കെ, വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹീതരായ സന്ദേശവാഹകർ വിഷ്ണുദൂതന്മാർ പറഞ്ഞു, നിങ്ങൾ വാസ്തവത്തിൽ യമരാജന്റെ ഭൃത്യന്മാരാണെങ്കിൽ ധാർമ്മിക തത്വങ്ങളെക്കുറിച്ചും അധർമ്മത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് വിശദീകരിച്ചു തരണം. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ യമദൂതന്മാരോടുള്ള വിഷ്ണുദൂതന്മാരുടെ ഈ അന്വേഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഭൃത്യൻ അവന്റെ യജമാനന്റെ നിർദ്ദേശങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. യമരാജന്റെ ഭൃത്യന്മാർ അദ്ദേഹത്തിന്റെ ആജ്ഞ വഹിക്കുന്നവരാണെന്ന് അവകാശപ്പെടുന്നു. അതുകൊണ്ട് ധർമ്മ അധർമ്മ തത്വങ്ങളുടെ ലക്ഷണങ്ങൾ വിശദീകരിക്കുവാൻ വിഷ്ണുദൂതന്മാർ അവരോട് ആവശ്യപ്പെട്ടു. ഒരു വൈഷ്ണവന് ഈ തത്വങ്ങൾ പരിപൂർണമായി അറിയാം. എന്തുകൊണ്ടെന്നാൽ അവന് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിച്ച് നന്നേ പരിചയമുണ്ട്. പരമോന്നതനായ ഭഗവാൻ പറയുന്നു, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ മാത്രം ശരണം പ്രാപിക്കുക. അതുകൊണ്ട് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതാണ് യഥാർത്ഥ ധാർമ്മിക തത്വം. കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നതിന് പകരം ഭൗതിക പ്രകൃതിയുടെ തത്വങ്ങളെ ആശ്രയിക്കുന്നവർ എത്ര ഉന്നതമായ ഭൗതിക പദവിയിലുള്ളവരായാലും അധാർമികരാണ്. ധാർമ്മിക തത്വങ്ങളെക്കുറിച്ച് അവബോധമില്ലാത്തതിനാൽ അവർ കൃഷ്ണനെ ആത്മാർപ്പണം ചെയ്യുന്നില്ല. അതിനാൽ അവർ പാപമംഗലമായ തെമ്മാടികളായും മനുഷ്യരിൽ ഏറ്റവും മതമന്മാരായും എല്ലാ ജ്ഞാനവും നഷ്ടപ്പെട്ട വിഡ്ഢികളായും കണക്കാക്കപ്പെടുന്നു. ഭഗവത്ഗീത 7:15 ഭഗവാൻ പറയുന്നത് പോലെ, നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാധമാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ദുഷ്കൃതരായ മൂഢന്മാരും ഏറ്റവും അധമരായ മനുഷ്യരും മായയാൽ ജ്ഞാനം അപഹരിക്കപ്പെട്ടവരും നാസ്തികരുമായ അസുരന്മാർ എന്നിവർ എനിക്ക് ആത്മാർപ്പണം ചെയ്യുന്നില്ല. കൃഷ്ണനെ ആത്മാർപ്പണം ചെയ്യാത്ത ഒരുവൻ ശരിയായ ധർമ്മതത്വം അറിയുന്നില്ല. അറിയുമായിരുന്നെങ്കിൽ അവൻ കൃഷ്ണനെ ശരണം പ്രാപിക്കുമായിരുന്നു. വിഷ്ണുദൂതന്മാർ ഉന്നയിച്ച ചോദ്യം വളരെ സമുചിതമായിരുന്നു. ഒരു വ്യക്തിയെ പ്രതിനിധാനം ചെയ്യുന്ന മറ്റൊരുവൻ ആ വ്യക്തിയുടെ ലക്ഷ്യം പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കണം. അതുകൊണ്ട് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ ഭക്തന്മാർ കൃഷ്ണന്റെ അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് പൂർണ്ണമായ അവബോധമുള്ളവരായിരിക്കണം. അല്ലാത്ത പക്ഷം അവർ വിഡ്ഢികളായി പരിഗണിക്കപ്പെടും. എല്ലാ ഭക്തരും, പ്രത്യേകിച്ച് പ്രഭാഷകർ, പ്രഭാഷണത്തിനിടയിൽ പരുങ്ങൽ ഉണ്ടാകാതിരിക്കുന്നതിനും പരിഹസിക്കപ്പെടാതിരിക്കുവാനും കൃഷ്ണാബോധ തത്വശാസ്ത്രം നിർബന്ധമായും അറിഞ്ഞിരിക്കണം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നാഷ്ടി മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ
ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരസുന്ദരായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമോ നമഃ. ശില പ്രഭുപാദിക്ക് ജയ ഗുരുരാജ് കി ജയ. ഹരേ ഹരേ. അപ്പോ വിഷ്ണുദൂതന്മാരോട് യമകിങ്കരന്മാര് ചോദിക്കണ്ടായി അല്ലെ, നിങ്ങൾ ആരാണ്, ഞങ്ങളെ തടയാൻ മാത്രം നിങ്ങൾ ആരാണ് എന്നുള്ള കാര്യം. അതിന് ഉത്തരമായിട്ട് വിഷ്ണുദൂതന്മാര് അവരെ സുന്ദരമായിട്ട് കാണപ്പെട്ടു. എന്നാൽ ഇവിടെ അധർമ്മിയാണെന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ നാമം ഉച്ചരിച്ചിട്ടുള്ള അല്ലെ, ഭഗവാന്റെ നാമം ഒരിക്കലെങ്കിലും ഉച്ചരിച്ചാൽ അവനും ഭക്തനാണ് അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു ചൈതന്യ ചരിതാമൃത്തിൽ അല്ലെ. അപ്പോ ഒരിക്കലല്ല, അനേകം പ്രാവശ്യം ജപിച്ചു അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിൽ പഠിക്കും. 2-ാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ട് ഭഗവാന്റെ നാമം ഏതു വിധത്തിൽ ജപിച്ചാലും അതിന് ഫലമുണ്ടെന്നുള്ള കാര്യം 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. 14-ാമത്തെ സാങ്കേദ്യം പാരിഹാസ്യം വാസ്തവം ഹേളനമേവ വൈകുണ്ഠനാമഗ്രഹണാമശേഷാഗഹരം വിദു. സാങ്കേദ്യം പാരിഹാസ്യം വാസ്തവം ഹേളനമേവ വൈകുണ്ഠനാമഗ്രഹണാമശേഷാഗഹരം വിദു. ഒരുവൻ ഭഗവാന്റെ ദിവ്യനാമം നേരിട്ടോ അഥവാ മറ്റെന്തിനെങ്കിലും സൂചിപ്പിക്കുന്നതിന് അല്ല, തമാശ രൂപേണയോ സംഗീത ആസ്വാദനത്തിനോ നിന്ദാരൂപേണയോ കീർത്തിക്കുന്ന പക്ഷം അവൻ അപരിമയ പാപത്തിന്റെ ഫലങ്ങളിൽ നിന്നും തൽക്ഷണം മുക്തനാകും. എല്ലാ ശാസ്ത്ര പണ്ഡിതന്മാരും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ ഇനി 6-ാമത്തെ സ്കന്ധത്തിൽ തന്നെ 2-ാം അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ സാങ്കേദ്യം പാരിഹാസ്യം, സാങ്കേദ്യം എന്ന് പറയുന്നത് മറ്റെന്തിനെങ്കിലും സൂചിപ്പിക്കുന്നതിനെ ഉദ്ദേശിച്ചുകൊണ്ട്. അപ്പൊ അത് എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാക്കും എന്ന് പറയും ഭഗവാന്റെ നാമം. ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട് ഹറാം എന്ന് പറഞ്ഞാൽ തന്നെ, ഹറാം എന്ന് പറയും ചില വിഭാഗങ്ങൾ. അതാണ് തൊട്ടുകൂടാത്തത് എന്നുള്ള അർത്ഥം. പന്നികളെയും മറ്റുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ ഹറാം അല്ലെ, തൊട്ടുകൂടാത്തത് എന്ന് പറയും പരവസ്ഥ. അപ്പൊ അങ്ങനെ പറഞ്ഞാലും ഹരിദാസ് ഠാക്കൂർ പറയുന്നു ഭഗവാൻ അപ്പോഴ് ഹറാം എന്ന് പറഞ്ഞാൽ ഹാ രാമ, ഹേ രാമ എന്ന് വിളിച്ചതായിട്ട് അവരോട് കാരുണ്യം കാണിക്കും. ഭഗവാൻ എന്താ കേൾക്കുന്നത്? ഹേ രാം, ഹാ രാമ, ഹേ രാമ എന്ന് വിളിക്കുന്നതായിട്ട് കാണിച്ചിട്ട് കാരുണ്യം കാണിക്കും. അവര് വേറെന്തോ ജീവിയെ കണ്ടിട്ടോ അല്ലെ വേറെന്തോ അരുതാത്തത് കാണുമ്പോഴോ ഹറാം എന്ന് പറയുന്നു, തൊട്ടുകൂടാത്തതാണ്, അത് മോശമാണെന്നുള്ളതാണ്. എന്നാൽ ഭഗവാൻ എന്താണ് കേൾക്കുന്നത്? ഹേ രാമ എന്ന് വിളിക്കുന്നത്, എന്നെ ആരും വിളിക്കുന്നു. അപ്പോ ഹരിദാസ് ഠാക്കൂർ ചോദിക്കുക, എങ്ങനെയാണ് ഈ യവനന്മാരും മ്ലേച്ഛന്മാരൊക്കെ മുക്തരാവുക? അവരൊക്കെ പലതരത്തിലുള്ള പാപകർമ്മങ്ങൾ ചെയ്തു, അവർക്കൊക്കെ എങ്ങനെ മോചനം ലഭിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഹരിദാസ് ഠാക്കൂർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുന്നതാണ്, അവരെ കുറിച്ച് വേവലാതി വേണ്ട. അവര് അങ്ങനെ പറഞ്ഞാലും ഹറാം എന്ന് പറയുമ്പോഴും ഭഗവാൻ അത് ഭഗവാന്റെ നാമമായിട്ട് എടുത്തിട്ട് അവരോട് കാരുണ്യം കാണിക്കും. അപ്പോ ഇവിടെ അജാമിളൻ അതുകൊണ്ട് തന്നെ നേരത്തെ ചിത്രഗുപ്തൻ പറയുമ്പോൾ എല്ലാ പാപങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവരെ യമകിങ്കരന്മാരെ അയച്ചിട്ടുള്ളത് അല്ലെ. എന്നാൽ ആ യമകിങ്കരന്മാരെ കണ്ടപ്പോഴുള്ള ആ ഒരു നാരായണ എന്നുള്ള വിളിയിൽ തന്നെ അതിന്റെ എല്ലാ പാപങ്ങളും ഇല്ലാതായി തീർന്നു. അപ്പോഴിപ്പോഴെന്താണ്, പാപിയാണോ? അല്ല അല്ലെ. അദ്ദേഹം ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ന്യായം അല്ലെ, ഇവിടെ വിഷ്ണുദൂതന്മാരുടെ പക്ഷത്താണ് ശരി, വിഷ്ണുദൂതന്മാരുടെ പക്ഷത്താണ്. യമകിങ്കരന്മാർ ചെയ്യുന്നത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ യമകിങ്കരന്മാരുടെ എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം, എന്തിന്റെ എന്താ പറയാ, എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ് നിങ്ങൾ ശിക്ഷ നടപ്പാക്കുന്നത്, ഇതൊക്കെ ചോദിക്കുകയാണ്. ശിവദേവ ഗോസ്വാമി തുടർന്ന് യമരാജന്റെ ദൂതന്മാരാൽ അപ്രകാരം സംബോധന ചെയ്യപ്പെട്ട വാസുദേവന്മാർ പുഞ്ചിരിയോടെ മേഘഗർജനത്തിന്റെ സ്വരത്തിൽ താഴെ പറയുന്ന വാക്കുകൾ ഉച്ചരിച്ചു. അവരെ കാണാൻ സുന്ദരമാണ്, എന്നാൽ അവരുടെ വാക്കുകൾ എന്താണ്? മേഘഗർജനം പോലെ ആണ്. ഞങ്ങളുടെ യജമാനായിട്ടുള്ള ഭഗവാന്റെ ഒരു ഭക്തനെ
പിടിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകാൻ നോക്കുന്നതാണ്. വിഷ്ണുദൂതന്മാർ വിനയമുള്ളവരാണെങ്കിലും യമരാജന്റെ നിയമം തടസ്സപ്പെടുത്തിയതിനാൽ യമരാജന്റെ ദൂതന്മാർ അമ്പരന്നു. അതുപോലെ യമദൂതന്മാർ ധാർമ്മിക തത്വങ്ങളുടെ പരമോന്നതനായ ആദിപനായ യമരാജന്റെ ഭൃത്യന്മാരാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്ക് ധാർമ്മിക തത്വങ്ങളുടെ നടപടികൾ അവബോധമില്ലാതനാൽ വിഷ്ണുദൂതന്മാരും ആശ്ചര്യപ്പെട്ടു. ധർമ്മരാജനാണ് യമരാജൻ അല്ലെ. ധർമ്മം പാലിക്കുന്നവരെയൊക്കെ സംരക്ഷിക്കുകയും അധർമ്മികളായിട്ടുള്ളവരെയൊക്കെ ശിക്ഷിക്കുകയും ചെയ്തതാണ്. എന്നാൽ ഇവിടെ ആ ധർമ്മരാജന്റെ പ്രതീതികളാണെന്ന് പറഞ്ഞിട്ടുള്ള ഈ യമകിങ്കരന്മാർക്ക് ധർമ്മത്തെക്കുറിച്ച് ബോധമില്ല. അതില് ആശ്ചര്യപ്പെട്ടു വിഷ്ണുദൂതന്മാരെന്ന് പറഞ്ഞു. അതുകൊണ്ട് വിഷ്ണുദൂതന്മാർ മന്ദഹാസത്തോടെ ഇങ്ങനെ ചോദിച്ചു, എന്ത് വിഡിത്തമാണ് ഇവർ പുലമ്പുന്നത്? അവർ വാസ്തവത്തിൽ യമരാജന്റെ ഭൃത്യന്മാരാണെങ്കിൽ അജാമ്ലൻ അവർക്ക് എടുത്തുകൊണ്ടുപോകാൻ പറ്റിയ ഒരുവനല്ലെന്ന് അറിഞ്ഞിരിക്കണം. ഇതിനെ കുറിച്ചിട്ടൊക്കെ അവസാനം നമ്മൾ അതിന് വരുന്ന ഭാഗങ്ങളിലൊക്കെ പഠിക്കും. യമരാജൻ തന്നെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയുന്നു. അങ്ങയുടെ ഒരു ഭക്തനെ അറിയാതെ എന്റെ കിങ്കരന്മാരെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്റെ ഭൃത്യന്മാർ ചെയ്തിട്ടുള്ള ആ തെറ്റിന് ഞാൻ പോന്നു മാപ്പ് പറയുന്നു. യമരാജൻ ഇവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു, ഭഗവാന്റെ ദിവ്യനാമം ഒരിക്കലെങ്കിലും ജപിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് ഒരിക്കലും നിങ്ങൾ പോകരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോഴാ എന്താണ് യമരാജന്റെ ഭൃത്യന്മാർ ചെയ്തിട്ടുള്ളത്? തെറ്റാണ്. അതിൽ വിഷ്ണുദൂതന്മാർ ആശ്ചര്യപ്പെട്ടു. അപ്പൊ അവര് യഥാർത്ഥ ധർമ്മം നടപ്പിലാക്കുന്നതും അധർമ്മികളെ ശിക്ഷിക്കുകയും ചെയ്യുന്നവനാണെങ്കിൽ എന്താണ്, അജാമ്ലൻ ഇപ്പോൾ പാപമുക്തനാണ്. അദ്ദേഹത്തെ അവർക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ആളല്ല. അവര് ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കല്ല ഇവിടെ പോവേണ്ടത്. പാപിയായിട്ടുള്ള ആൾക്കാരാണ് നരകത്തിലേക്ക് പോകേണ്ടത്. നമ്മൾ പഞ്ചമസ്കന്ധത്തിലെ അവസാന അധ്യായത്തിൽ പഠിച്ചു അല്ലെ. ഓരോ തരത്തിലുള്ള പാപങ്ങൾ ചെയ്യുന്നവർക്ക് ഓരോ തരത്തിലുള്ള നരകങ്ങൾ, ആയിരക്കണക്കിന് നരകങ്ങളുണ്ട്. അതിൽ തന്നെ 28 നരകങ്ങളെ പേരെടുത്തിട്ട് ശിവദേവ ഗോസ്വാമി വിവരിക്കുകയുണ്ടായി അല്ലെ. ഓരോന്നിന്റെയും പ്രത്യേകതകളൊക്കെ വിവരിക്കും, ഓരോന്നിന്റെയും ശിക്ഷാവിധികളൊക്കെ അല്ലെ. അപ്പോ അങ്ങനെ നരകത്തിലേക്ക് പോവാൻ യോഗ്യതയുള്ളവനല്ല. നേരത്തെ അങ്ങനെ ആയിരുന്നു. എന്നാൽ ഭഗവാന്റെ നാമം ഒരിക്കലും ഉച്ചരിച്ചപ്പോൾ അവന്റെ സകല പാപങ്ങളും ഇല്ലാതായി. 38ാമത്തെ ശ്ലോകത്തിൽ വിഷ്ണുദൂതന്മാർ ചോദിക്കുന്നതാണ്. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹീതരായ സന്ദേശവാഹകർ വിഷ്ണുദൂതന്മാർ പറഞ്ഞു, നിങ്ങൾ വാസ്തവത്തിൽ യമരാജന്റെ ഭൃത്യന്മാരാണെങ്കിൽ ധാർമ്മിക തത്വങ്ങളെക്കുറിച്ചും അധർമ്മത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് വിശദീകരിച്ചത്. അതാണ് വിഷ്ണുദൂതന്മാര് പഠിച്ചത് പ്രകാരം ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി ഒരിക്കലും നരകത്തിലേക്ക് കൊണ്ടുപോകേണ്ടതായിട്ടില്ല അല്ലെ. പാപികളായിട്ടുള്ളവരെയാണ്. നിങ്ങൾ എന്ത് ധർമ്മമാണ് പഠിച്ചിട്ടുള്ളത്? എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. നിങ്ങള് യമരാജന്റെ പുത്രന്മാർ ധർമ്മതത്വത്തെ കുറിച്ചും അധർമ്മത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ചിട്ടും ഞങ്ങൾക്ക് വിശദീകരിച്ചു. അപ്പൊ ഇവിടെ യമരാജന്റെ ഭൃത്യന്മാർ പറയുന്നത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് അല്ലെ. ഇദ്ദേഹത്തെ അജാമ്ലനെ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഞങ്ങളാണ് കൊണ്ടുപോകേണ്ടത് എന്ന് പറഞ്ഞിട്ട് അവരെ തടയാൻ ശ്രമിക്കും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പഠിച്ച ധർമ്മം എന്തൊക്കെയാണ് അത് പറഞ്ഞു, നിങ്ങളെ യജമാനൻ നിങ്ങൾ എന്തൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത് അത് ഞങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് വിഷ്ണു ഭഗവാന്റെ ദൂതന്മാർ പറഞ്ഞു. വിഷ്ണുദൂതന്മാർ യമദൂതരോടുള്ള വിഷ്ണുദൂതന്മാരുടെ ഈ അന്വേഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഭൃത്യൻ അവന്റെ യജമാനന്റെ നിർദ്ദേശങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. യമരാജന്റെ ഭൃത്യന്മാർ അദ്ദേഹത്തിന്റെ ആജ്ഞ വഹിക്കുന്നവരാണ് അവകാശപ്പെടുന്നത്. അതുകൊണ്ട് അധർമ്മ തത്വങ്ങളുടെ ലക്ഷണങ്ങൾ വിശദീകരിക്കുവാൻ വിഷ്ണുദൂതന്മാർ അവരോട് ആവശ്യപ്പെട്ടു. ഒരാളുടെ ഭൃത്യനാണെങ്കിൽ അയാൾക്ക് എല്ലാ കാര്യങ്ങളെ കുറിച്ചും അറിവുണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. യമരാജന്റെ ഭൃത്യന്മാരാണെങ്കിൽ ധർമ്മരാജന്റെ ഭൃത്യന്മാരാണ്. അപ്പൊ ധർമ്മതത്വം എന്താണ്, ധർമ്മം എന്താണ്, അധർമ്മം, ഇതിനെ കുറിച്ചിട്ട് അവർക്ക് ശരിയായ ജ്ഞാനം ഉണ്ടായിരിക്കണം. ഒരു വൈഷ്ണവൻ ഈ തത്വങ്ങൾ പരിപൂർണം. എന്തുകൊണ്ടെന്നാൽ അവൻ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ പാലിച്ചു തന്നെ പരിചയം.
പരമോന്നതനായ ഭഗവാൻ പറയുന്നു, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ മാത്രം ശരണം പ്രാപിക്കുക. അതുകൊണ്ട് പരമദിവ്യത്വ കൃഷ്ണനായ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതാണ് യഥാർത്ഥ ധാർമ്മിക തത്വം. കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നതിന് പകരം ഭൗതിക പ്രകൃതിയുടെ തത്വങ്ങളെ ആശ്രയിക്കുന്നവർ എത്ര ഉന്നതമായ ഭൗതിക പദവിയിലുള്ളവരായാലും അധാർമികരാണ്. ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം, അല്ലെ? അതാണ് അനുസരിക്കുക. അർജുനനും അങ്ങനെയായിരുന്നു. അർജുനനും എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് ഭഗവാൻ അവസാനമായിട്ട് പറഞ്ഞു, അല്ലെ, നിനക്ക് എന്താണോ ഉചിതമായിട്ട് തോന്നുന്നത് അത് നീ പ്രവർത്തിക്കുക. എന്നാൽ അർജുനൻ എന്താണ്? കരിഷ്യേ വചനം തവ, അങ്ങയുടെ വാക്കുകൾ അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാമെന്ന് പറയും, അല്ലാണ്ട് എന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാമെന്നല്ല പറഞ്ഞു, അല്ലെ? ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ് നമ്മൾ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അല്ലെ? ഭാഗവതത്തിലും സവേ പുംസാ പരോധർമ്മ യഥോ ഭക്തിർ ആദോഷത്തിന്. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ നിർവഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമമായിട്ടുള്ള ധർമ്മം. അത് ചെയ്യാതിരിക്കുമ്പോഴെന്താണ്? അധർമ്മികളാണ്, ധർമ്മത്തെ അനുസരിക്കാത്തവരാണ്, ഭഗവാന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്തവരാണ്. ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നു, അല്ലെ, എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തവർ, അല്ലെ, ഭഗവത്ഗീതയിലും ശാസ്ത്രങ്ങളിലും വിശ്വാസമില്ലാത്തവര് അധപ്പതിക്കുമെന്ന് പറയും. അവർക്ക് സർവനാശമാണ് ഫലം. ഭഗവാൻ ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നു, മാമേകം, എന്നെ മാത്രം, അല്ലെ, ശരണം പ്രാപിക്കുക എന്നുള്ള കാര്യം. എന്നാൽ ഇതനുസരിക്കാത്ത ധാരാളം ആൾക്കാരെ കാണാം. അവരൊക്കെ അധാർമികളായിട്ടുള്ളവരാണ്. ധാർമ്മിക തത്വങ്ങളെ കുറിച്ച് അവബോധമില്ലാതിനാൽ അവർ കൃഷ്ണന് ആത്മാർപ്പണ, അതിനാൽ അവർ പാപപങ്കിലമായ തെമ്മാടികളായും മനുഷ്യരിൽ ഏറ്റവും മതപരായും എല്ലാ ജ്ഞാനവും നഷ്ടപ്പെട്ട വിഡ്ഢികളായും കണക്കാക്കപ്പെടുന്നു. ഭഗവത്ഗീതയിലെ കാര്യങ്ങളൊക്കെ നമാം ദുഷ്കൃതിനോ മൂട പ്രപത്യന്തേ നരാധമമായ ജ്ഞാന ആസുരം ഭാവം ആസുരം, അല്ലെ? ഇങ്ങനെയുള്ളവരൊരിക്കലും ഭഗവാനെ സമീപിക്കുന്നില്ല. നാല് കൂട്ടരെ കുറിച്ചിട്ട്, അല്ലെ, സുഹൃത്തുക്കളായിട്ടുള്ള നാല് കൂട്ടരെ പറയുന്നു. അവർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ആഗ്രഹിച്ചിട്ടാണ് വരുന്നതെങ്കിലും അവർ സുഹൃത്തുക്കളായിട്ടുള്ളവരാണ്. എന്തുകൊണ്ടാണ് അവർ ഭഗവാനെ സമീപിക്കുന്നു, ഭഗവാന്റെ അടുക്ക് എത്തുന്നുണ്ട്, അല്ലെ? അതിൽ തന്നെ ജ്ഞാനവാൻ വാസുദേവ സർവമിതി എന്ന് പറയും. ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി എന്താണ്? കൃഷ്ണനാണ്. അദ്ദേഹത്തെയാണ് കൂടുതൽ അതിൽ ഉയർന്നിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? അദ്ദേഹം മനസ്സിലാക്കുന്നു അവസാനം കാലങ്ങൾക്ക് ശേഷമാണെങ്കിലും കൃഷ്ണനാണ് പരമദിവ്യത്വ പുരുഷൻ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പൊ നാല് കൂട്ടര് ഭഗവാനെ സമീപിക്കുന്നുണ്ട്. അവരെ സുഹൃത്തുക്കളായിട്ടവർ, അവർക്ക് ഓരോരോ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും, അല്ലെ, ആർത്തോ ജിജ്ഞാസുരാർത്ഥി ജ്ഞാനീച്ച പരദർശന. അതുപോലെ തന്നെ നാല് കൂട്ടര് ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർ, അവര് ഭഗവാനെ സമീപിക്കുന്നില്ല. നമാം ദുഷ്കൃതിനോ മൂട പ്രപത്യന്തേ നരാധമമായാസുരം. ദുഷ്കൃതികളായിട്ടുള്ള ആൾക്കാർ, മൂഢന്മാർ, നരാധമന്മാർ, മനുഷ്യരിൽ തന്നെ അധമന്മാരായിട്ടുള്ളവർ, മായാൽ അപഹരിച്ചിട്ടുള്ള ജ്ഞാനത്തോടു കൂടിയവർ, അല്ലെ, ഇവരൊന്നും ഒരിക്കലും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല, ഭഗവാനെ സമീപിക്കുന്നില്ല. ഇവർ വരുന്നു. വിഷ്ണുദൂതന്മാർ ഉന്നയിച്ച ചോദ്യം വളരെ സമുചിതമായിരുന്നു. ഒരു വ്യക്തിയെ പ്രതിദാനം ചെയ്യുന്ന മറ്റൊരുവൻ ആ വ്യക്തിയുടെ ലക്ഷ്യം പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കണം. അതുകൊണ്ട് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിലെ ഭക്തന്മാർ കൃഷ്ണന്റെ അല്ലെങ്കിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ലക്ഷ്യത്തെ കുറിച്ചിട്ട് പൂർണ്ണമായ അവബോധമുള്ളവരായിരിക്കണം. അല്ലാത്ത പക്ഷം അവർ വിഡ്ഢികളായിട്ട് പരിഗണിക്കും. എല്ലാ ഭക്തരും, പ്രത്യേകിച്ച് പ്രഭാഷകർ, പ്രഭാഷണത്തിനിടയിൽ പരുക്കലുണ്ടാക്കാതിരിക്കുന്നതിനും പരിഹസിക്കപ്പെടാതിരിക്കുവാനും കൃഷ്ണാബോധ ശാസ്ത്രം നിർബന്ധമായും അറിഞ്ഞിരിക്കണം. പ്രഭുപാദരെ വിദേശത്തുള്ളപ്പോൾ ഒരു ഇന്ത്യക്കാരൻ പ്രഭുപാദരുടെ അടുത്ത് പോയിട്ട്, എന്താണ്, പ്രഭുപാദർ എല്ലാവർക്കും വിദേശത്തുള്ള ആൾക്കാർക്കൊക്കെ കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുന്നു. അവരൊക്കെ പ്രീച്ച് ചെയ്യാൻ തുടങ്ങുന്നു. അവരൊക്കെ
നല്ല രീതിയിൽ പഠിക്കുകയും ചെയ്യും. ഇപ്പൊ പ്രഭുപാദർ എന്താണ് കുറച്ച് അഹങ്കാരത്തോട് പറയും, പ്രഭുപാദ് എനിക്കും പ്രീച്ച് ചെയ്യണം ഇന്ത്യയിലൊക്കെ പോയിട്ട്. അപ്പൊ എന്താണ്, അയാൾ ഇന്ത്യയിലാണ്, അതുകൊണ്ട് അയാൾക്ക് ധൈര്യത്തിൽ പറയും ഞാൻ ഇന്ത്യയിൽ പോയിട്ട് പ്രീച്ച്. പ്രഭുപാദർ പറഞ്ഞു നിനക്ക് പ്രീച്ച് ചെയ്യാം, പക്ഷെ ഇന്ത്യയിൽ പോയിട്ട് പ്രീച്ച് ചെയ്യേണ്ടെങ്കിൽ നിനക്കൊരു മിനിമം ഒരു 30-40 ശ്ലോകങ്ങളെങ്കിലും, പ്രധാനപ്പെട്ട ശ്ലോകങ്ങളെങ്കിലും അറിഞ്ഞിരിക്കണം. എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന് ശാസ്ത്രങ്ങളിൽ നിന്നുള്ള നിർവചനങ്ങൾ, ഉത്തരങ്ങൾ കൊടുക്കണം. അല്ലാതെ തന്നിഷ്ടം പോലെ വായിൽ തോന്നുന്നത് പറയുകയല്ല വേണ്ടത്, ശാസ്ത്രങ്ങളില്. അപ്പൊ അയാൾ വന്നിട്ട് ഇന്ത്യയിൽ പ്രീച്ച് ചെയ്യാണ്, ഒന്നും പഠിക്കാതെ ഇന്ത്യയിൽ വന്ന് പ്രീച്ച് ചെയ്യുന്നതാണ്. ഞാൻ ഇസ്കോണിന്റെ ആളാണ് പറഞ്ഞിട്ട്, ഞാൻ പ്രഭുപാദരുടെ പ്രതീതിയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ പ്രീച്ച് ചെയ്ത് ആർക്കാണ് ദോഷം? പ്രഭുപാദർക്കാണ് ദോഷം. ഇതാണോ പഠിപ്പിച്ചിട്ടുള്ളത്? ഇതാണോ പഠിക്കുന്നത്? അതുപോലെ ഈ പ്രസ്ഥാനത്തിനാണ് ദോഷം, അല്ലെ? അപ്പൊ അതുകൊണ്ട് പ്രഭുപാദ് പറഞ്ഞു നിനക്ക് പ്രീച്ച് ചെയ്യാം, നീ ആദ്യം കുറച്ചൊരു 30-40 പ്രധാനപ്പെട്ട ശ്ലോകങ്ങളും അതിന്റെ വിശദീകരണങ്ങളൊക്കെ പഠിക്കണം, എന്നാൽ നിനക്കും പ്രീച്ച് ചെയ്യാം എന്ന് പറയും. പ്രഭുപാദരുടെ പറയുന്നു. അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു എന്താണോ പറഞ്ഞത്, ഭഗവാൻ എന്താണോ പറഞ്ഞത്, ചൈതന്യ മഹാപ്രഭു എന്താണോ പറഞ്ഞിട്ടുള്ളത്, അതിനെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ബോധം ഉണ്ടായിരിക്കണം. നമ്മൾ പ്രീച്ച് ചെയ്യുമ്പോൾ നമ്മുടെ അഭിപ്രായമല്ല പറയേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പറഞ്ഞു, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തന്മാർ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പ്രഭുപാദർ അങ്ങനെയാണ്, ആചാര്യന്മാര് പറഞ്ഞ കാര്യം. പ്രഭുപാദർ ഒരിക്കലും ഞാനിങ്ങനെ പറയുന്നു അല്ലെ, എന്റെ അഭിപ്രായം ഇതാണ് എന്ന് പറയാറില്ല, അല്ലെ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഇന്നലെയൊക്കെ വായിച്ചു, അല്ലെ? ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഇങ്ങനെ പറഞ്ഞു, മധ്വാചാര്യർ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ഓരോരോ ആചാര്യന്മാർ, വീരരാഘവാചാര്യർ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ആ പരമ്പരയിൽ വരുന്ന ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പ്രഭുപാദർ പറയാറ്. അപ്പോ അതുകൊണ്ട് നമ്മള് പറയുമ്പോഴെന്തായിരിക്കണം, ശാസ്ത്രങ്ങളിൽ നിന്നുള്ള കാര്യങ്ങളായിരിക്കണം, ഭഗവാൻ പറഞ്ഞിട്ടുള്ളതായിരിക്കണം, ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കണം, ആ ഗോസ്വാമിമാര് അങ്ങനെയുള്ള ആ പരമ്പരകളിലുള്ള ആചാര്യന്മാർ പറഞ്ഞ കാര്യങ്ങളായിരിക്കണം. അവര് പറയുന്നത് എന്താണ്, ആചാര്യ പരമ്പരയിൽ വരുന്ന പറയുന്ന കാര്യങ്ങൾ അവര് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പറയൂ. അതാണ് പ്രത്യേകത. സന്ദേശം ഒന്നേ ഉള്ളൂ, ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ആ പരമ്പരയിൽ കൂടി നമുക്ക് ലഭിക്കുന്നത്. അതാണ് കൃഷ്ണാവതാരം. അതുകൊണ്ട് പ്രഭുപാദരുടെ പറഞ്ഞു, പ്രത്യേകിച്ചും പ്രീച്ചിങ് ചെയ്യുന്നവര് എപ്പോഴും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ നിർദ്ദേശങ്ങളെ കുറിച്ചൊക്കെ പൂർണ്ണ അവബോധമുള്ളവരായിരിക്കണം. ചൈതന്യ മഹാപ്രഭുവിന്റെ ലക്ഷ്യത്തെ കുറിച്ചിട്ട് പൂർണ്ണ അവബോധമുള്ളവരായിരിക്കണം. അല്ലാത്ത പക്ഷം അവർ വിഡ്ഢികളായിട്ട് പരിഗണിക്കപ്പെടും. കാരണം ചൈതന്യ മഹാപ്രഭുവിന്റെ ലക്ഷ്യം എന്താണ്? എല്ലാവർക്കും കൃഷ്ണാവബോധം നൽകുക, എല്ലാവരെ കൊണ്ടും ഹരിനാമം ജപിപ്പിക്കുക, അല്ലെ? എല്ലാവരെ കൊണ്ടും ഭഗവാന്റെ നാമം ജപിക്കുക. ഇതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ യഥാർത്ഥ ലക്ഷ്യം. ചൈതന്യ മഹാപ്രഭു അതുകൊണ്ട് എന്താ പറഞ്ഞത്? യാരദേക്കോ താരക്കഹോ കൃഷ്ണ ഉപദേശം, യാരദേക്കോ താരക്കഹോ കൃഷ്ണ. നിങ്ങൾ ആരെ കാണുന്നോ അവരോടൊക്കെ കൃഷ്ണന്റെ ഉപദേശങ്ങൾ പറഞ്ഞു. കൃഷ്ണന്റെ ഉപദേശം എന്താണ്? ഭഗവത്ഗീത. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മള് പ്രഭുപാദരുടെ പറയുന്നത്, അതുകൊണ്ട് കൃഷ്ണാബോധത്തിലുള്ളവര് ഇതിനെ കുറിച്ചിട്ടൊക്കെ പൂർണ്ണമായിട്ട് അറിഞ്ഞിരിക്കണം. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഭഗവാൻ പറഞ്ഞ നിർദ്ദേശങ്ങൾ ഇതിനെ കുറിച്ചിട്ടൊക്കെ അറിയണം. അല്ലെങ്കിൽ എന്താണ്, അവര് വിഡ്ഢികളായിട്ട് പരിഗണിക്കപ്പെടും. അപ്പൊ അങ്ങനെയുള്ളവര് പ്രഭാഷണത്തിന്റെ രീതിയിലും പരിങ്ങലുണ്ടാകും, പരിഹസിക്കപ്പെടാനൊക്കെ കാരണമാകും. അതുകൊണ്ട് കൃഷ്ണാബോധ തത്വശാസ്ത്രം നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. പ്രഭുപാദരുടെ ഒരു ശിഷ്യൻ വിദേശത്ത് എവിടെയോ പോയിട്ട് പ്രീച്ച് ചെയ്യുന്നതിടക്ക് പറയുണ്ടായി, എന്തോ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ പ്രഭുപാദരും ഭഗവാനാണെന്ന് പറയും. അപ്പൊ ഇത് വേറെ ആൾക്കാർ പ്രഭുപാദരെടുത്ത് പറയുണ്ടായി. പ്രഭുപാദര് ചോദിച്ചു, നിനക്ക് ഞാൻ ഇതാണോ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? നിനക്ക് മായാവാദാണോ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അല്ലെ കൃഷ്ണാബോധാണോ നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ചോദിക്കും. മായാവാദികളാണ് പറയാ അവൻ നാരായണൻ, ഞാൻ നാരായണൻ, എല്ലാവരും നാരായണൻ. അതല്ല നമ്മുടെ സിദ്ധാന്തം. നമ്മുടേത്
കൃഷ്ണാബോധ പ്രസ്ഥാനമാണ്, മായാവാദ പ്രസ്ഥാനമല്ല. അതുകൊണ്ട് നീ മേലിൽ ഇനി അങ്ങനെ പറഞ്ഞു പോകരുത് എന്ന് പറയും. നമ്മൾ പഠിച്ചു അല്ലെ, ഗുരു എന്ന് ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് ഒരു സാധാരണ വ്യക്തിയല്ല, ഭഗവാന്റെ പ്രതീതിയാണ്. എന്നാൽ ഒരിക്കലും അവര് ഞങ്ങൾ ഭഗവാനാണെന്ന് പറയാൻ അല്ലെ, അങ്ങനെ പറയുന്നത് കേൾക്കാനും അവർക്ക് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് ആ ഒരു ശിഷ്യനെ വിളിച്ചിട്ട്, ഒരു പ്രധാനപ്പെട്ട ശിഷ്യനാണ് അദ്ദേഹം, അങ്ങനെ എന്തോ ചോദ്യത്തിന് അങ്ങനെ ആയിട്ട് പറയുകയുണ്ടായി. അപ്പൊ ചില ആൾക്കാരൊക്കെ, എല്ലാവരും ഭക്തന്മാരല്ല അല്ലെ, പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരും. പല ആൾക്കാരും, പ്രഭുപാദരുടെ തന്നെ ധാരാളം ആൾക്കാർ പലതരത്തിലുള്ള ചോദ്യങ്ങൾ വരും. അപ്പൊ പ്രഭുപാദരൊക്കെ അതിന് കറക്റ്റ് ആയിട്ടുള്ള മറുപടിയും കൊടുക്കാം. അപ്പൊ ഇദ്ദേഹം അങ്ങനെ പറയുകയുണ്ടായി, പ്രഭുപാദരും ഭഗവാനാണെന്ന് പറഞ്ഞു. പ്രഭുപാദർ അതിനെ തിരുത്തുകയുണ്ടായി. അതേപോലെ വേറെ ഭക്തന്മാര് പറഞ്ഞിട്ടറിഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് പ്രീച്ച് ചെയ്യുന്നത് എന്ന് പറയും. പ്രഭുപാദർ പറഞ്ഞു, നിനക്ക് ഇതെല്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, നീ ഇനി മായാവാദം പ്രീച്ച് ചെയ്യാനാണെങ്കിൽ നീ എവിടെയും പോണ്ട, കൃഷ്ണാബോധം പ്രചരിപ്പിക്കലാണ് നമ്മുടെ ലക്ഷ്യം, മായാവാദമല്ല എന്ന് പറയുന്നു. അപ്പൊ നമ്മളൊക്കെ ഇസ്കോണിനെ പ്രതികരിക്കുമ്പോൾ ചില പ്രഭുപാദര് ആ വരുന്ന പരമ്പരയിൽ ഉള്ള ആ ഗുരുക്കന്മാരുടെയൊക്കെ പ്രതിനിധികളായിട്ടാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കൃഷ്ണാബോധം, അതിന്റെ ലക്ഷ്യത്തെ കുറിച്ചിട്ടും ആ ഭഗവാന്റെ നിർദ്ദേശങ്ങളൊക്കെ കുറിച്ചിട്ടും പൂർണ്ണമായിട്ടും അറിഞ്ഞിരിക്കണം. അതായിരിക്കണം നമ്മൾ പ്രീച്ച് ചെയ്യേണ്ടതായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ അഭിപ്രായം പറഞ്ഞിട്ട് നമുക്കൊരിക്കലും ആരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ സന്ദേശം അതാണ്. ശ്രീലപ്രഭുപാദരുടെ പ്രസ്ഥാനത്തിന് ഇത്രയും ലോകം മുഴുവൻ ശിഷ്യന്മാർ. ഇതാണ് ഭഗവത്ഗീത യഥാരൂപം. ഭഗവാൻ എന്താണ് പറഞ്ഞത് അത് അതേപടി പ്രഭുപാദർ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ ഈ ഭഗവത്ഗീത യഥാരൂപത്തിന് ഭക്തന്മാരെ ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. ഭഗവത്ഗീതയ്ക്ക് അനേകം ഭാഷ്യങ്ങളുണ്ട്, 500-ലേറെ ഭാഷ്യങ്ങൾ. അപ്പോ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്തത് പ്രഭുപാദർക്ക് സാധിച്ചു. എന്താണ്? പ്രഭുപാദരുടെ അഭിപ്രായമല്ല ഇതിൽ കുത്തി നിറച്ചിട്ടുള്ളത്. ഭഗവാൻ എന്താണ് പറഞ്ഞത് അത് അതേപടി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ അതുപോലെ നമുക്ക് കുറെ ആൾക്കാരെ കൂട്ടാൻ സാധിക്കും. ആൾക്കാർക്ക് അല്ലെ ധാരാളം സപ്താഹങ്ങളൊക്കെ നടക്കും. അതിലൊക്കെ അവർ പലതും അവർക്ക് തോന്നിയ പോലെയൊക്കെ വിശദീകരിക്കും. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. കുറെ നല്ല രീതിയിൽ പറയുന്ന ആൾക്കാർ, കുറെ ആൾക്കാരൊക്കെ കുറെ ഗ്രാമ്യ കഥകളും ബാഹ്യമായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ അതൊക്കെ കുത്തി നിറച്ചിട്ട് ആൾക്കാരൊക്കെ പബ്ലിക്കിനെയൊക്കെ പിടിക്കണിക്കൽ അങ്ങനെയുള്ള ട്രിക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെയൊക്കെ പ്രഭാഷണങ്ങൾ ചെയ്യും. അവർക്ക് ആളെ കൂട്ടും, ആളൊക്കെ വരും. അത് കഴിഞ്ഞാൽ അവരൊക്കെ അതേപോലെ പോവുകയും ചെയ്യും. അവർ നാമം ജപിക്കുകയോ ഭക്തന്മാരാവുകയോ ഒന്നും തന്നെ ചെയ്യും. അപ്പൊ അതുപോലെ നമ്മളെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ നമുക്കൊരിക്കലും അവരെ കൊണ്ട് നാമം ജപിക്കാനോ അവരെ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരാനോ സാധിക്കും. ഭഗവാൻ എന്താണ് പറഞ്ഞത്, ആചാര്യ പരമ്പരയിലൂടെ എന്താണ് പറഞ്ഞത്, പ്രഭുപാദൻ എന്താണ് പറഞ്ഞത്, അത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കഴിവ് കൊണ്ടല്ല, ആ ശുദ്ധ ഭക്തന്റെ വാക്കുകളാണ് ഈ ശ്രീമദ് ഭാഗവതമായാലും അതിന്റെയൊക്കെ ഭാവാർത്ഥം എന്ന് പറയുന്നത്. ചില പ്രഭുപാദൻ അത് എന്റെ ട്രാൻസ്ജെൻഡറൽ എക്സ്റ്റസി ആണ്, അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദമാണ്, അത് ഞാൻ എഴുതിയിട്ടുള്ളതല്ല, ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ള രൂപഗോസ്വാമി, ഭഗവാൻ നേരിട്ട് പറഞ്ഞു കൊടുത്തത്, രൂപഗോസ്വാമി പറഞ്ഞു കൊടുത്തു, ജീവഗോസ്വാമി അവരൊക്കെ വന്ന് പറഞ്ഞു കൊടുത്തതാണ്. രാധാ ദാമോദര ക്ഷേത്രത്തിലുള്ള രൂപഗോസ്വാമിയുടെ സമാധിയൊക്കെ അതിനടുത്ത് രൂപഗോസ്വാമി സ്വയം വന്ന് പറഞ്ഞു കൊടുത്തു. ഗോവിന്ദ ഭാഷ്യം നമ്മൾ നേരത്തെ കിട്ടുന്നത് ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞു കൊടുത്തു. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ പലപ്പോഴും വായിച്ചത് ശിഷ്യന്മാരിരുന്നു, അങ്ങ് എഴുതിയതല്ലേ ഇത്, പിന്നെ എന്തിനാ, ഇത് എന്റെ വാക്കുകളല്ല പ്രഭുപാദർ പറഞ്ഞത്, ഇത് ഞാൻ പറയുന്ന വാക്കുകളല്ല, എന്റെ വാക്കുകളല്ല. അപ്പൊ നമുക്ക് ഈ ശ്ലോകം നോക്കാം. 39-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥം സിദ്ധ്രിയതേ ദണ്ഡാ കിം വാസ്യാസ്ഥാനമീപ്സിതം ദണ്ഡ്യാ കിം കാരിണഃ സർവേ ആഹോസിത് കദിച്ഛിനൃണാം. കഥം സിദ്ധ്രിയതേ ദണ്ഡഃ കിം വാസ്യാസ്ഥാനമീപ്സിതം ദണ്ഡ്യാ കിം കാരിണഃ സർവേ ആഹോസിത് കദിച്ഛിനൃണാം. ഹരേ കൃഷ്ണ. ആരും നേരത്തെ ഒരാൾ ചൊല്ലാൻ ബാക്കി ഗീതാ ചൊല്ലുന്നുണ്ട്. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ ശരി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥം സിദ്ധ്രിയതേ ദണ്ഡ കിം വാസ്യ സ്ഥാനമീപ്സിതം ദണ്ഡ്യാ കിം കാരിണഃ സർവേ
आहोस्वित् कविचिनृणाम् हरे कृष्ण प्रभुजी ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ ആരാണ്? രത്ന ശശിധരൻ മാതാജി ചൊല്ലിക്കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु हरे कृष्ण प्रभुजी ओम नमो भगवते वासुदेवाय कथंचित् क्रियते दण्ड किं वा स्थानमीप्सितं दण्ड्य किं कारिणः सर्वे अहोस्वित् क्वचित् नृणाम् हरे कृष्ण प्रभुजी ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം ഭാവാർത്ഥം ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്ക്. മറ്റുള്ളവരെ ശിക്ഷിക്കുന്നതിനുള്ള പ്രക്രിയ എന്താണ്? ആരാണ് യഥാർത്ഥത്തിൽ ശിക്ഷാർഹർ? ഫലകാംക്ഷ കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവരും ശിക്ഷിക്കപ്പെടുമോ, അതോ ചിലർ മാത്രമോ? ഒക്കെ എന്താണ്? വിഷ്ണുദൂതന്മാരെ യമകിങ്കരന്മാരോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ്. മറ്റുള്ളവരെ ശിക്ഷിക്കുവാൻ അധികാരമുള്ള ഒരുവൻ എല്ലാവരെയും ശിക്ഷിക്കരുത്. അസംഖ്യം ജീവസത്തകളുടെ അവയിൽ ബഹുഭൂരിപക്ഷവും ആധ്യാത്മിക ലോകത്തിലും നിത്യമുക്തരും അഥവാ എന്നേക്കുമായി മോചിക്കപ്പെട്ടവരുമാണ്. മോചിതരായി ജീവസത്തകളെ ന്യായവിചാരണ ചെയ്യുന്ന പ്രശ്നമേ ഇല്ല. ജീവസത്തകളുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ, ഒരു പക്ഷെ 1/4 ഭാഗം മാത്രമേ ഭൗതിക ലോകത്തിലുള്ളൂ. ഭൗതിക ലോകത്തിലുള്ള ജീവസത്തകളിൽ ബഹുഭൂരിപക്ഷവും 84 ലക്ഷം ജീവിവർഗങ്ങളിൽ 80 ലക്ഷവും മനുഷ്യജീവികളെക്കാൾ താഴെയുള്ളവരാണ്. അവർ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് കീഴിൽ യാന്ത്രികമായി പരിണമിച്ചു കൊണ്ടിരുന്നതിനാൽ ശിക്ഷാർഹരല്ല. മനുഷ്യജീവികളിൽ അവബോധം വികസിച്ചവർ ഉത്തരവാദികളാണെങ്കിലും അവരിലും എല്ലാവരും ശിക്ഷാർഹരല്ല. ഉയർന്ന പുണ്യകർമ്മങ്ങളിൽ വ്യാപൃതരായിട്ടുള്ളവർ ശിക്ഷാർഹരല്ല. പാപകർമ്മങ്ങളിൽ മുഴുകിയിട്ടുള്ളവർ മാത്രമാണ് ശിക്ഷാർഹർ. അതുകൊണ്ട് ആരാണ് ശിക്ഷാർഹരെന്നും ശിക്ഷാർഹരെയും അല്ലാത്തവരെയും വ്യവച്ഛേദിക്കുന്ന യമരാജൻ എങ്ങനെയാണ് നിയോഗിക്കപ്പെട്ടതെന്നും വിഷ്ണുദൂതന്മാർ പ്രത്യേകിച്ചും അന്വേഷിച്ചു. ഒരുവൻ വിചാരണ ചെയ്യപ്പെടുന്നതും വിധിക്കപ്പെടുന്നതും എങ്ങനെയാണ്? ആധികാരികതയുടെ അടിസ്ഥാന തത്വം എന്താണ്? വിഷ്ണുദൂതന്മാർ ഉന്നയിച്ച ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. വിഷ്ണുദൂതന്മാർ എന്താണ് ചോദിക്കുന്നത്? നിങ്ങള് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ശിക്ഷകള് നടപ്പാക്കുന്നത്? എങ്ങനെയാണ് ശിക്ഷ? മറ്റുള്ളവരെ ശിക്ഷിക്കാനുള്ള പ്രക്രിയ എന്താണ്? ആരാണ് യഥാർത്ഥത്തിൽ ശിക്ഷാർഹർ? അല്ലെ, ഈ ലോകത്തിലുള്ള എല്ലാവരും ശിക്ഷിക്കപ്പെടാൻ അർഹരായിട്ടുള്ള പല കാംക്ഷകർമ്മങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാവരും ശിക്ഷിക്കുമോ, അതോ ചിലർ മാത്രമോ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ശിക്ഷകൾ വിധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. അല്ലെ, ഇവിടെ ആയാലും ഈ ഭൗതിക ലോകത്തിലായാലും ഇവിടെ ഇപ്പോഴുമുള്ള കോടതിയും നിയമവും ഇതൊക്കെ ഓരോ തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് ഓരോ തരത്തിലുള്ള ശിക്ഷ, അല്ലെ, നിരപരാധിയായ ആളെ ശിക്ഷിക്കാം. അല്ലെ, കുറ്റം ചെയ്തിട്ടുള്ളവരെയാണ് ശിക്ഷിക്കുക. അതിന് ഓരോരോ മാനദണ്ഡങ്ങൾ. അല്ലെ, ചില ആൾക്കാരൊക്കെ കുറ്റകൃത്യമാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ചിലപ്പോഴത് വലിയ കുറ്റമല്ല, ചെറിയ നിസ്സാരമായിട്ടുള്ള കുറ്റമൊക്കെ ആണെങ്കിൽ അവരെ വെറുതെ വിടുകയും ചെയ്യും. അല്ലെ, ചിലപ്പോഴൊക്കെ വലിയ കുറ്റങ്ങൾ ചെയ്തിട്ടും പലതരത്തിലുള്ള പണത്തിന്റെയും രാഷ്ട്രീയ സ്വാധീനം ഇതൊക്കെ വെച്ചിട്ട് അവര് സുഖമായിട്ട് പുറത്തിറങ്ങി നടക്കുകയും ചെയ്യും. അല്ലെ, എന്നാൽ ഇവർക്കൊക്കെ ശിക്ഷ തീർച്ചയായിട്ടും യമരാജന്റെ കയ്യിൽ നിന്ന് ലഭിക്കും. അല്ലെ, നേരത്തെ പറഞ്ഞു, ഒരാളെ കൊന്നതിനായിട്ടുള്ളതും അല്ലെ മറ്റുള്ള തരത്തിലുള്ള പിടിച്ചുപറിയായാലും മോഷണമായാലും ഇതിനൊക്കെ ശിക്ഷ യമരാജന്റെ കോടതി വിധിച്ചിട്ടുണ്ട്. അല്ലെ, ആ ശിക്ഷ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എല്ലാവരും ശിക്ഷിക്കപ്പെടേണ്ടതല്ല. പ്രഭുപാദർ പറഞ്ഞു, 84 ലക്ഷത്തില് 80 ലക്ഷവും മറ്റുള്ള ജീവിവർഗം 4 ലക്ഷം മാത്രമേ മനുഷ്യജീവികളായിട്ടുള്ളൂ. അല്ലെ, അതിൽ തന്നെ എല്ലാവരും ശിക്ഷിക്കപ്പെടേണ്ടവരല്ല എന്ന് പറഞ്ഞു. കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നത് അവരൊന്നും ശിക്ഷക്ക് അർഹരല്ല. എന്നാൽ പാപകർമ്മങ്ങൾ ചെയ്യുന്നവരാണ് ശിക്ഷക്ക് അർഹരായിട്ടുള്ളവർ. അപ്പോ ശിക്ഷാർഹരെയും ശിക്ഷക്ക് നിന്ന് മോചിതരാകുന്നവരെ എങ്ങനെയാണ് നിങ്ങൾ കണക്കാക്കുന്നത്? അതിന്റെ മാനദണ്ഡമാണ് ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഒരുവൻ വിചാരണ ചെയ്യപ്പെടുന്നതും വിധിക്കപ്പെടുന്നതും എങ്ങനെയാണ്? ആധികാരികതയുടെ അടിസ്ഥാന തത്വമുണ്ടാകുന്ന വിഷ്ണുദൂതന്മാർ ഉന്നയിച്ച ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. അല്ലെ, എന്താണ് ഞങ്ങൾ വിഷ്ണുദൂതന്മാർ പഠിച്ചിട്ടുള്ള ധർമ്മവും ആ തത്വങ്ങളൊക്കെ അനുസരിച്ചിട്ടാണെങ്കിൽ അജാമിളനെ ഒരിക്കലും ഇവർക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല.
യമകിങ്കരന്മാർക്ക് കൊണ്ടുപോകേണ്ട ആളല്ല അല്ലെ. എന്നാൽ ഞങ്ങൾ പഠിച്ചതിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ അറിയേണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്താണ് പഠിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു തരാനായിട്ടാണ് പറഞ്ഞത്. നിങ്ങൾ എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ് ഓരോരാളെ ശിക്ഷിക്കുന്നത്, ഓരോരാളുടെയും വിധി കൽപ്പാക്കുന്നത്? അതുകൊണ്ട് അല്ലെ, കോടതിയിലൊക്കെ പറയുമ്പോൾ ജഡ്ജി പറയുമ്പോൾ ശിക്ഷ വിധിക്കുമ്പോൾ എന്താണ് ഇന്ന ഭാഗത്തിൽ ഇത്ര നമ്പറിൽ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ അതിന്റെ ആ നിയമപുസ്തകത്തിലുള്ള നമ്പറൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് പറയുക അല്ലെ. ഇന്ന പ്രകാരം ഇന്ന നമ്പർ പ്രകാരം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയും അല്ലെ. അപ്പൊ അതിന് ആധികാരികമായിട്ടുള്ള ആ നിയമപുസ്തകത്തിൽ നിന്നുള്ള അതിന്റെ പിൻബലത്തിലാണ് ശിക്ഷ നടപ്പിലാക്കുന്നത്, വിധിക്കുന്നത് അല്ലെ. ആ കുറ്റകൃത്യത്തിന് കണക്കായിട്ടുള്ള ശിക്ഷ എന്താണെന്ന് നിയമപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രകാരം. അതുപോലെ ഇവിടെ നിങ്ങൾ അജാമിളനെ ശിക്ഷിക്കണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള ധർമ്മം എന്താണ്, നിങ്ങൾ എന്താണ് മാനദണ്ഡമാക്കുന്നത് ഒരാളെ ശിക്ഷിക്കുന്നതിന്, ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരണം, അറിയണമെന്നാണ് 40ാമത്തെ ശ്ലോകം യമദൂതന്മാര് പറയുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യമദൂതൗജുഃ വേദപ്രണിഹിതോ ധർമ്മോ ഹധർമാസ്തദിപര്യഃ വേദോ നാരായണ സാക്ഷാൽ സ്വയംഭൂരിതി ശുശ്രുമാ. യമദൂതൗജുഃ വേദപ്രണിഹിതോ ധർമ്മോ ഹ്യധർമസ്തദിപര്യഃ വേദോ നാരായണ സാക്ഷാൽ സ്വയംഭൂരിതി ശുശ്രുമാ. യമദൂതന്മാർ മറുപടി പറഞ്ഞു, വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടുള്ളവ ധാർമ്മിക തത്വങ്ങളും അവയ്ക്ക് വിപരീതമായ അധാർമികവുമാകുന്നു. വേദങ്ങൾ നേരിട്ട് പരമദിവ്യപുരുഷനായ ഭഗവാൻ നാരായണൻ തന്നെയും സ്വയം ജനിച്ചവയുമാകുന്നു. യമരാജനിൽ നിന്നും ഞങ്ങൾ ഇത് ശ്രവിച്ചിട്ടുണ്ട്. ഭാവാർത്ഥിന്റെ ശിവക്തിവേദാന്ത സ്വാമി യമരാജന്റെ ഭൃത്യന്മാർ ഉചിതമായി മറുപടി പറഞ്ഞു, അവർ ധാർമ്മിക തത്വങ്ങളോ അധാർമിക തത്വങ്ങളോ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള പകരം ആധികാരികനായ യമരാജനിൽ നിന്നും ശ്രവിച്ചത് വിശദീകരിക്കുകയാണ് അവർ ചെയ്തത്. മഹാജനോയേന ഗതസ്ഥപന്ഥഃ. ഒരുവൻ മഹാജനത്തെ, പ്രാമാണികരായ വ്യക്തികളെ അനുഗമിക്കണം. സ്വന്തം അഭിപ്രായമല്ല പറഞ്ഞത്, ഞങ്ങള് യമരാജനിൽ നിന്നും ഞങ്ങളുടെ യജമാനിൽ നിന്നും കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആ യമരാജൻ പറയുന്നത് എന്താണ്? വേദങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ, ശാസ്ത്രങ്ങളിൽ നിന്നുള്ളതാണെന്ന് പറയുന്നു. യമരാജൻ 12 പ്രാമാണികരിൽ ഒരാളാണ്. അതുകൊണ്ട് യമരാജന്റെ ഭൃത്യന്മാർ യമദൂതന്മാർ ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ഉത്തരം പരിപൂർണ വ്യക്തതയുള്ളതായി. ആധുനിക സംസ്കാരത്തിന്റെ പ്രണേതാക്കൾ തെറ്റായ ഊഹാപോഹങ്ങളിലൂടെ കെട്ടിച്ചമയ്ക്കുന്ന ധാർമ്മിക തത്വങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ധർമ്മമല്ല, ധർമ്മം എന്താണെന്നും അധർമ്മം എന്താണെന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ശ്രീമദ് ഭാഗവത്തിന്റെ ആരംഭത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ധർമ്മപ്രോചിത കൈതവോത്ര, വേദങ്ങളുടെ പിന്തുണയില്ലാത്ത ധർമ്മം ശ്രീമദ് ഭാഗവത ധർമ്മത്തിൽ നിന്നും തള്ളിക്കളഞ്ഞിരിക്കുന്നു. പരമദിവ്യവത പുരുഷനായ ഭഗവാനാൽ നൽകപ്പെട്ടവ മാത്രമേ ഈ ഭാഗവതം ഉൾക്കൊള്ളുന്നു. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജാണ് ഭാഗവത ധർമ്മം. ഒരുവൻ പരമദിവ്യവത പുരുഷനായ ഭഗവാന്റെ ആധികാരികതയെ അംഗീകരിക്കുകയും അദ്ദേഹം എന്തൊക്കെ പറയുന്നുവോ അവയ്ക്കൊക്കെ വിധേയനാവുകയും വേണം. അതാണ് ധർമ്മം. ഉദാഹരണത്തിന് ഹിംസ അധർമ്മമാണെന്ന വിചാരത്താൽ അർജുനൻ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. പക്ഷെ കൃഷ്ണൻ അവനെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചു. അർജുനൻ കൃഷ്ണന്റെ ആജ്ഞകൾ അനുസരിച്ചു. അതുമൂലം അവൻ യഥാർത്ഥത്തിൽ ധർമ്മിയായി. എന്തുകൊണ്ടെന്നാൽ കൃഷ്ണന്റെ ആജ്ഞ ധർമ്മമാണ്. ഭഗവത്ഗീത 15:15 കൃഷ്ണൻ പറയുന്നു, വേദേശ സർവേരഹമേവ വേദ്യഃ. വേദത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ജ്ഞാനമാണ്, എന്നെ അറിയുകയാണ്, അഥവാ ഭഗവാനെ അറിയുകയാണ്. കൃഷ്ണനെ അറിയുന്നവർ, പൂർണ്ണമായി അറിയുന്നവർ മോചിതനായി. ഭഗവത്ഗീത 4:9 ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു, ജന്മകർമ്മജമേ ദിവ്യം ഏവം യോവേത് തത്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ പ്രത്യക്ഷത്തിന്റെയും കർമ്മങ്ങളുടെയും അതീന്ദ്രിയ പ്രകൃതം അറിയുന്ന ഒരുവൻ ശരീരം ത്യജിച്ച ശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കുന്നില്ല. അവൻ എന്റെ ശാശ്വതമായ ധാമത്തിലെത്തുന്നു. കൃഷ്ണനെ മനസ്സിലാക്കുകയും
അദ്ദേഹത്തിന്റെ ആജ്ഞകൾ അനുസരിക്കുകയും ചെയ്യുന്ന ഒരുവൻ ഭഗവത് ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകുവാൻ യോഗ്യനായ അപേക്ഷകനാണ്. ധർമ്മം വേദങ്ങളിലെ ആജ്ഞകളെയും അധർമ്മം വേദങ്ങൾ പിന്തുണയ്ക്കാത്തവയും ആണ് പ്രതിപാദിക്കുന്നതെന്ന് പര്യവസാനിക്കും. ധർമ്മം വാസ്തവത്തിൽ നാരായണനാൽ ഉത്പാദിപ്പിക്കപ്പെടുന്നതല്ല. വേദങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ അസ്യ മഹതോ വൃത്യസ്യ നിശാസിതം ഋഗ്വേദ ഇതി. വേദത്തിന്റെ വിലക്കുകൾ നാരായണന്റെ പരമോന്നത ജീവസത്തയുടെ നിശ്വാസത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. നാരായണൻ ശാശ്വതമായി നിലനിൽക്കുകയും ശാശ്വതമായി ശ്വസിക്കുകയും ചെയ്യുന്നു. അതിനാൽ ധർമ്മം നാരായണന്റെ അനുശാസനങ്ങളും ശാശ്വതമായി നിലനിൽക്കുന്നു. മധ്വ ഗൗഡീയ സമ്പ്രദായത്തിലുള്ളവരുടെ യഥാർത്ഥ ആചാര്യനായ ശ്രീല മധ്വാചാര്യർ പറയുന്നു, വേദാനാം പ്രഥമോ വക്ത ഹരിരേവ യദോ വിഭുഃ അതോ വിഷ്ണു ആത്മക വേദ ഇതി ആഹുർവേദവാദിനഃ. വേദങ്ങളിലെ അതീന്ദ്രിയ പദങ്ങൾ പരമദിവ്യോത പുരുഷനായ ഭഗവാന്റെ വായിൽ നിന്നും ഉത്ഭവിച്ചവയാണ്. അതിനാൽ വൈദിക തത്വങ്ങൾ വൈഷ്ണവ തത്വങ്ങൾ എന്ന് അറിയപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ വേദങ്ങളുടെ മൂലം വിഷ്ണുവാണ്. വേദങ്ങളിൽ വിഷ്ണുവിന്റെ ഉപദേശങ്ങളല്ലാത്ത ഒന്നും അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് വൈദിക തത്വങ്ങളെ അനുഗമിക്കുന്ന ഒരുവൻ വൈഷ്ണവനാകുന്നു. ഈ ഭൗതിക ലോകം ഉൽപ്പാദിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സമൂഹത്തിലെ അംഗമല്ല വൈഷ്ണവൻ. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് പോലെ വേദേശ സർവേരഹമവ വേദ്യ. ഒരു വൈഷ്ണവൻ വേദങ്ങളുടെ യഥാർത്ഥ ജ്ഞാനിയാണ്. ശ്രീല പ്രഭുപാദ കീ ജയ്. അപ്പൊ ഇതില് അവസാനമായിട്ട് പറയുന്നത് യമദൂതന്മാർ വിഷ്ണുദൂതന്മാരുടെ ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയിട്ട് പറയുന്നു അല്ലെ. വേദങ്ങളില് പറഞ്ഞിട്ടുള്ളവയൊക്കെ ധാർമ്മിക തത്വങ്ങൾക്കാണ്. അതിന് വിപരീതമായിട്ടുള്ളതൊക്കെ എന്താണ്? അധാർമികങ്ങളായിട്ടുള്ളതാണ്. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ ധർമ്മങ്ങളാണ്. എന്നാൽ അതിന് വിപരീതമായിട്ട് ചെയ്യുന്നതൊക്കെ അധർമ്മങ്ങളാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഭഗവാനിൽ നിന്നും വന്നിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഭാഗവതമാവുമ്പോൾ അല്ലെ ഓരോരോ സ്കന്ധങ്ങളും ഭഗവാന്റെ അംഗങ്ങളായിട്ട് പറയുന്നു. ശ്രീമദ് ഭാഗവത്തെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു വേദാന്ത സൂത്രത്തിന്റെ അവസാന വാക്കായിട്ട് പറഞ്ഞു. എല്ലാ വേദങ്ങളുടെയും സത്താണ്, പരമമായ സത്താണ് ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഇതിലെല്ലാം ഉണ്ട്. എല്ലാ വേദങ്ങളിലുള്ള കാര്യങ്ങളും ഭാഗവതത്തിലും. ഇപ്പോ നമ്മൾ നേരത്തെ സൂത ഗോസ്വാമിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന അവസരത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അല്ലെ, എവിടെയാണ് ഭഗവാൻ ഇവിടുന്ന് ലീലകൾ അവസാനിപ്പിച്ചു പോയപ്പോൾ ധർമ്മം എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത് അല്ലെ, ആ ഒരു ചോദ്യത്തിൽ ചോദിക്കുന്നു. കൃഷ്ണേ സുധാമോ ഭഗതേ ധർമ്മജ്ഞാനാദിഭിസ്സഹ ഖലോ നഷ്ടാ ദൃശോമേഷ പുരാണാർക്കോ അധുനോദിതഃ എന്ന് പറയുന്നത്. എവിടെയാണ് ധർമ്മം സ്ഥാപിച്ചിട്ടുള്ളത്? ധർമ്മം എവിടെയാണ് ഭഗവാൻ വച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്നതിനായിട്ടാണ് അല്ലെ. ഭഗവാൻ ഇവിടുന്ന് ലീലകൾ അവസാനിപ്പിച്ച് പോയപ്പോൾ ധർമ്മം എവിടെയാണ് സ്ഥാപിച്ചത്? അതാണ് ഈ പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിലാണ്. ശ്രീമദ് ഭാഗവതം അല്ലെ ഭഗവാന്റെ ഗ്രന്ഥരൂപത്തിലുള്ള അവതാരമാണ്. അത് ഈ ലോകത്തിന്റെ അന്ധകാരത്തെ ഇല്ലാതാക്കുമെന്ന് പറയും.
ഓക്കെ, അപ്പോ ഭാഗവത ധർമ്മം അല്ലെ, പറയും ഭാഗവത ധർമ്മം എന്താണ്? ഭാഗവത ധർമ്മം എന്താണ്? ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത് അല്ലെ. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതൊക്കെ അധർമ്മങ്ങളായിട്ട് തന്നെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണോ അത് ശരിയായ രീതിയിൽ അനുസരിക്കുക അല്ലെ. ഭഗവാൻ എന്താ പറയാ, നമ്മളോട് വലിയ കാര്യങ്ങളൊക്കെ ഭഗവാൻ പറയുന്നത് എന്റെ ഭക്തനാവുക, എന്നെ പ്രണമിക്കുക, എന്നെ ആരാധിക്കുകയും ചെയ്യുക. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളെ ഭഗവാൻ പറയുന്നു. അപ്പൊ അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ എന്താണ്, ഇവിടെ നിന്നുള്ള ഭൗതികമായിട്ടുള്ള കുഴപ്പങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു അല്ലെ. അല്ല, നമ്മളെ അഭിപ്രായത്തിനനുസരിച്ച് നമ്മുടെ ചിന്താഗതിക്ക് അനുസരിച്ചാണ് ജീവിക്കുന്നെങ്കിൽ ഇവിടുന്ന് കഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കണം അല്ലെ. ഭഗവാനെ മറന്ന് ജീവിക്കുന്നത് കൊണ്ടാണ് ഈ ഭൗതിക ലോകത്തിലെ ആൾക്കാരൊക്കെ ഇത്രയും കഷ്ടപ്പെടുന്ന ദുരിതങ്ങള് അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതാണ് അവര് യഥാർത്ഥത്തിൽ അവരുടെ സ്വധർമ്മം അല്ലെ. സവൈ പുംസ യഥോ പരോധർമ്മം യഥോ ഭക്തിർ അദോഷം. അവരുടെ ശരിയായ ധർമ്മം എന്താണ്? അദോഷനായിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ടുള്ള ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ് അല്ലെ. ജീവേര സ്വരൂപ ഹോയ് കൃഷ്ണേര നിത്യദാസൻ, ഭഗവാന്റെ നിത്യദാസനാണെന്നുള്ള കാര്യം മറന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് മായയുടെ ദാസനായിരിക്കും, അതുകൊണ്ട് വിഷമങ്ങള് അനുഭവിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അവര് ചോദ്യത്തിന് യമരാജന്റെ ഭൃത്യന്മാർ ഉചിതമായിട്ടുള്ള മറുപടി തന്നെയാണ് പറഞ്ഞതെന്ന് പ്രഭുപാദനോട് പറഞ്ഞു. അവർക്ക് ധാർമ്മിക തത്വങ്ങളോ അധാർമിക തത്വങ്ങളോ ഉത്പാദിച്ചില്ല, പകരം അവർ ചെയ്തത് യമരാജനിൽ നിന്നും ശ്രവിച്ചത് വിശദീകരിക്കുകയാണ് ചെയ്തത്. മഹാജനേന ഗതസ്ഥ പന്ഥ, മഹാജനങ്ങളിൽ ഒരുവനാണ് യമരാജൻ എന്ന്. 12 മഹാജനങ്ങളുടെ പ്രമാണിയായിട്ടുള്ളതാണ് യമരാജൻ എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അതാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും അനുസരിക്കുകയും ചെയ്യുന്നത് എന്ന് പറഞ്ഞു. നമ്മൾ ഉണ്ടാക്കിയ ധർമ്മമല്ല ഇത് എന്ന് പറഞ്ഞു. ധർമ്മത്തിന് വിരുദ്ധമായിട്ടുള്ളതൊക്കെ അധർമ്മമാണ് അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് ധർമ്മങ്ങൾ. വേദങ്ങളിൽ പ്രദേശ സർവേരഹമേവ വേദ പ്രഭാതനം, എല്ലാ വേദങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് ഭഗവാനാണ് അല്ലെ. അതിന്റെയൊക്കെ ഉദ്ദേശവും ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. ശ്രീമദ് ഭാഗത്തിൽ തന്നെ പറയുന്നു, ധർമ്മപ്രോചിത കൈതവോത്ഥ, വേദങ്ങളുടെ പിന്തുണയില്ലാത്ത ധർമ്മം ശ്രീമദ് ഭാഗവത്തിൽ നിന്നും തള്ളിക്കളഞ്ഞിരിക്കുന്നു. പരമദിയോത്ത പുരുഷനായ ഭഗവാനാൽ നൽകപ്പെട്ടവ മാത്രമേ ഈ ഭാഗവതം ഉൾക്കൊള്ളുകയുള്ളൂ. അപ്പൊ അതാണ് ശ്രീമദ് ഭാഗവത്തിന്റെ വിശേഷം. ഇവിടെ അധർമ്മത്തിന് സ്ഥാനമില്ല അല്ലെ. ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ചില പ്രഭുപാദരും അത് തന്നെയാണ് ചെയ്തത് അല്ലെ. ഇപ്പോഴും മധ്വാചാര്യർ പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞു. അപ്പൊ മധ്വാചാര്യർ ആരാണ്? സാക്ഷാൽ വായുദേവൻ തന്നെയാണ് അല്ലെ. മധ്വാചാര്യർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പൊ അതാണ് യഥാർത്ഥത്തില് വേണ്ടത്. നമ്മുടെ അഭിപ്രായം ഇവിടെയും പറയുന്നു. പ്രഭുപാദർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തുകൊണ്ടാണ്? അത് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കും പ്രഭുപാദര് നമുക്ക് പറഞ്ഞു. അപ്പൊ അർജുനൻ ആദ്യം യുദ്ധം ചെയ്യാനായിട്ട് ഭഗവാൻ പറഞ്ഞപ്പോൾ അത് അനുസരിക്കാതിരുന്നു അല്ലെ. പിന്നീട് അർജുനന് നല്ല രീതിയിൽ ഉപദേശങ്ങളൊക്കെ കൊടുത്തപ്പോൾ മനസ്സിലായി ഭഗവാൻ പറയുന്നതാണ് യഥാർത്ഥ ധർമ്മം, അത് പാപമല്ല. നേരത്തെ പറഞ്ഞു പാപമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് യുദ്ധം ചെയ്യാതെ വിഷാദവാനായിട്ട് ഇരിക്കുകയൊക്കെ ചെയ്യുന്നില്ലേ. ഭഗവാന്റെ ഉപദേശങ്ങൾ കേട്ടപ്പോൾ അതൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുകയുണ്ടായി അല്ലെ. അങ്ങയുടെ വാക്കുകൾ അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാമെന്ന് പറയുകയുണ്ടായി ഭഗവാൻ. പരിഷ്യ വചനം പ്രഭുപാദർ പറയുന്നത് അതുപോലെയായിരിക്കണം. നമ്മള് ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതാണ് നമ്മൾ അനുസരിക്കേണ്ടതെന്ന് പറയുന്നു. വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്നെ മനസ്സിലാക്കുകയാണ്, ഭഗവാനെ മനസ്സിലാക്കുകയാണെന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാനെ അറിയുകയാണ് അല്ലെ. ഭഗവാനെ മനസ്സിലാക്കിയ ഒരാൾക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ടില്ല എന്ന് പറഞ്ഞു. ജന്മകർമ്മചമേ ദിവ്യം, ഭഗവാന്റെ അവതാരങ്ങളും ലോകത്ത് ദിവ്യമാണ്. അത് മനസ്സിലാക്കിയ ഒരാൾ വീണ്ടും ഒരു ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതിന് അവർ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നെന്ന് ഭഗവാൻ പറയുന്നു.
ഭഗവാനിലേക്ക് മടങ്ങി യോഗ്യനായ അപേക്ഷകനാണ്. ധർമ്മം വേദങ്ങളിലെ ആജ്ഞകളെയും അധർമ്മം വേദങ്ങൾ പിന്തുണക്കാത്തവയും പ്രതിപാദിക്കുമെന്ന് പരിഹസിക്കും. വേദങ്ങളിൽ എന്താണോ പറഞ്ഞത് അതൊക്കെ ധർമ്മം, അതിൽ പറയാത്തതൊക്കെ, അതിന് വിരുദ്ധമായിട്ടുള്ളതൊക്കെ അധർമ്മമാണെന്നും മനസ്സിലാക്കാൻ. ധർമ്മം വാസ്തവത്തിൽ നാരായണാൽ ഉത്പാദിപ്പിക്കുന്നില്ല. വേദങ്ങൾ പ്രസ്താവിച്ചുള്ള പോലെ അസ്യ മഹതോ വൃത്തസ്യ വിശ്വാസിതം ഋഗ്വേദ ഇതി. വേദത്തിന്റെ വിലക്കുകൾ നാരായണന്റെ പരമോന്നത ജീവിതത്തിന്റെ വിശ്വാസത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. നാരായണൻ ശാശ്വതമായി നിലനിൽക്കും, ശാശ്വതമായി വിശ്വസിക്കും. അതിനാൽ ധർമ്മം നാരായണന്റെ അനുശാസനങ്ങളിൽ ശാശ്വതമായി നിലനിൽക്കും. ഭഗവാൻ ശാശ്വതമായിട്ട് നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ധർമ്മങ്ങളും ശാശ്വതമായിട്ട് നിലനിൽക്കണം അല്ലെ. കലിയുഗത്തിൽ എന്നാലേ ധർമ്മം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അതാണ് പ്രഭുപാദർ പറഞ്ഞത് കൃഷ്ണാപദ പ്രസ്ഥാനം. ഈ കൃഷ്ണാപദ പ്രസ്ഥാനം പ്രതീതികളാണ് ലോകത്ത് മുഴുവൻ ധർമ്മം എന്താണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. അവരൊക്കെ ആ കഴിഞ്ഞ ജീവിതത്തിൽ നിന്നും മാറ്റിക്കൊണ്ടുവരേണ്ടത്. മധ്വാചാര്യർ പറയുന്ന കാര്യങ്ങൾ പിന്നെ പറയുന്നു. വേദങ്ങളിലെ അതീന്ദ്രിയ പദങ്ങൾ പരമദിവോത്ത കൃഷ്ണനായ ഭഗവാന്റെ വായിൽ നിന്നും ഉത്ഭവിച്ച അതിനെ വൈദിക തത്വങ്ങൾ വൈഷ്ണവ തത്വങ്ങൾ എന്നറിഞ്ഞത് എന്തുകൊണ്ടെന്നാൽ വേദങ്ങളുടെ മൂലം വിഷ്ണുവാണ്. വേദങ്ങൾ വിഷ്ണുവിന്റെ ഉപദേശങ്ങളല്ലാത്ത ഒന്നും അടങ്ങിയിട്ടില്ല. ഇതാണ് ഭഗവാന്റെ തിരുമുഖത്ത് നിന്നും അല്ലെ, ഭഗവാന്റെ വായിൽ നിന്നും വന്നിട്ടുള്ളതാണ്. കൃഷ്ണ ദ്വയപായന വ്യാസൻ അല്ലെ. വ്യാസദേവനാരാണ്? ഭഗവാൻ തന്നെയാണ് കൃഷ്ണ ദ്വയപായന വ്യാസൻ. അപ്പൊ ഭഗവാന്റെ മുഖത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് ഈ വേദങ്ങളൊക്കെ അല്ലെ. നേരത്തെ പറഞ്ഞു ശ്രീമദ് ഭാഗവതം ആദ്യം ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തത് അല്ലെ. ബ്രഹ്മാവാണ് പിന്നീട് നാരദർ വ്യാസദേവനും അല്ലെ. അങ്ങനെ ശിവദേവ സ്വാമിയിലൂടെ അങ്ങനെ പരമ്പരയിലൂടെ വരുന്നത്. ഇത് ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതനുസരിക്കുകയാണ് വേണ്ടതെന്നാണ് ഇത് പറയുന്നത്. നമുക്ക് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ദിവസം നോക്കാം. തുരന്തരായ ശ്രീമദ് ഭാഗവതം വഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യശ്ച പതിതാനാം ഭാവനഃ വൈഷ്ണവ